രാമ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ കൃഷ്ണ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാശനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സുന്ദാതി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തേ തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തി നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണ പൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സാരസ്വതി ദേവി ഗൗരവാണി പ്രചാരണേ വിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരൻ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാരേ കൃഷ്ണായ കൃഷ്ണ ഭക്തായ ഭക്തായ. ശ്രീല പ്രഭുപാദ് की जय. गुरुराज की जय. निताय गौर प्रेमानंद हरे हरे. मदेग बंधु मत्संगिन मद्गुरु मन्महादन निष्ठारगमत भाग्या मतानंद नमोस्तुते. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 21-ാം അധ്യായം ശ്ലോകം 45 മുതൽ 47 വരെയുള്ള ശ്ലോകങ്ങൾ ഒരുമിച്ചിട്ടാണ് ഇതിനാ ചൊല്ലാം. പിന്നീട് 48-ാമത്തെ ശ്ലോകം നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഇപ്പൊ നെറ്റ്വർക്കിന്റെ പ്രശ്നം ഉണ്ടാവുമ്പോൾ ഇത് എല്ലാവരും ഒരു വലിയ ശ്ലോകങ്ങളാവുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓരോരാൾക്കും നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടാവുമ്പോൾ അടുത്ത ശ്ലോകം ചെല്ലുമ്പോഴായിരിക്കും പഴയത്. 2 വരികളുള്ള അടുത്ത ശ്ലോകം നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഇതിനാ ചൊല്ലിട്ട് പിന്നീട് അടുത്ത ശ്ലോകം എടുക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രവിശ്യ തത്തീർത്ഥ പരമാധിരാജസഹാത്മജഃ ദദർശ മുനി മാനസീനാം തസ്മിൻ ഹുദാഹുദാശനം വിദ്യോദമാനം വപുഷാ തപസ്സുഗ്രയുജാചിരം നതാദിശാമം ഭഗവതാ സ്നിഗ്ധാപാങ്കാവനോലോകനാത് തദ്വാഹൃതാമൃതകലാ പീയൂഷ ശ്രവണേന ച പ്രാംശും പത്മഫലാശാഷം ജടിലം ചീരവാസസം വസംസൃത്തമലിനം യഥാർഹണാമ സംസ്കൃതം പ്രവിശ്യ തത്തീർത്ഥവരം
ആദിരാജ സഹാത്മജഃ തദർശ മുനിമാസീനാം തസ്മിൻ ഉദഹുദാശനം വിദ്യോദമാനം വപുഷാ തപസ്യുഗ്രായുചാചിരം നാദിശാമം ഭഗവതാ സ്നിഗ്ധാപാങ്കാവലോകനാത് ദത്വാ ഹൃദാമൃത കലാ പീയൂഷ ശ്രവണേന ച പ്രാംശും പത്മപർശ പ്രാംശും പത്മ ഫലാശാഷം ജടിലം ചീരവാസസം സംസ്കൃത്യ മലിനം യഥാനാമ സംസ്കൃതം. ഓക്കെ, ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം പിന്നീട് നോക്കാം. 48ാമത്തെ ശ്ലോകം തിരിച്ചുവല്ല. നമോ ഭഗവതേ വാസുദേവായ. അധോഡജമുപയാതം നൃദേവം പ്രണതം പുരഃ സപര്യാപര്യഗൃഹ്ണാതാത് പ്രദീനന്ദ്യാനുരൂപയാ. അധോഡജമുപായാതം നൃദേവം പ്രണതം പുരാ. അധോഡജമുപായാതം നൃദേവം പ്രണതം പുരാ. സപര്യാപര്യഗൃഹ്ണാതാത് പ്രദീനന്ദ്യാനുരൂപയാ. അധോഡജമുപായാതം നൃദേവം പ്രണതം പുരഃ സപര്യാപര്യഗൃഹ്ണാത് പ്രദീനന്ദ്യാനുരൂപയാ. ഓക്കെ, എല്ലാവർക്കും നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോഡജമുപായാതം നൃദേവം പ്രണതം പുരഃ സപര്യാപര്യഗൃഹ്ണാത് പ്രദീനന്ദ്യാനുരൂപയാ. അധോഡജമുപായാതം നൃദേവം പ്രണതം പുരാഃ സപര്യാപര്യഗൃഹ്ണാത് പ്രദീനന്ദ്യാനുരൂപയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓരോരാളായിട്ട് ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ശ്രീദേവി മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോഡജമുപായാതം നൃദേവം പ്രണതം പുരഃ സപര്യാപര്യഗൃഹ്ണാത് പ്രദീനന്ദ്യാനുരൂപയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അംബുജദേവി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോഡജമുപായാതം നൃദേവം പ്രണതം പുരഃ സപര്യാപര്യഗൃഹ്ണാത് പ്രദീനന്ദ്യാനുരൂപയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോഡജമുപായാതം നൃദേവം പ്രണതം പുരഃ സപര്യാപര്യഗൃഹ്ണാത് പ്രദീനന്ദ്യാനുരൂപയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ. അധോഡജമുപായാതം ദേവം പ്രണതം പുരഃ സപര്യാപര്യഗൃഹ്ണാത് പ്രദീനന്ദ്യാനുരൂപയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ. കൃഷ്ണപ്രിയ വിനീത മാതാജി ചൊല്ലാൻ പറ്റുമോ? അത് ചൊല്ലുന്നുണ്ട്.
ഓക്കെ, നമ്മൾ പിന്നെ ശരി. ശാരദ ശിവപാസന ദേവിദാസ് മാതാജി, രേഷ്നാഥജി ചെലിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. രേഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അതോടജം ഉപായാതം നൃദേവം പ്രണതം പുരഃ സപര്യാ പരിഗൃഹാത് പ്രതിനന്ദ്യാനുരൂപയാം. ഹരേ കൃഷ്ണ പ്രഭുജി. രേഷ്ണ. വിജയനാണ് മാതാജി, രേഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോടജമുപായാതം ഹൃദേവം പ്രണതം പുരഃ സപര്യാ പരിഗൃഹാത് പ്രതിനന്ദ്യാനുരൂപയാം. ഹരേ കൃഷ്ണ പ്രഭുജി. രേഷ്ണ. ഗീതാട്ടി മാതാജി, രേഷ്നാഥജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോടജമുപായാതം നൃദേവം പ്രണതം പുരഃ സപര്യാ പരിഗൃഹാത് പ്രതിനന്ദ്യാനുരൂപയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ. മാലതി മാതാജി ചെലിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. രേഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോടജമുപായാതം നൃദേവം പ്രണതം പുരഃ സപര്യാ പരിഗൃഹാത് പ്രതിനന്ദ്യാനുരൂപയാ. ഹരേ കൃഷ്ണ പ്രഭുജി. രേഷ്ണാഥജി. ഭാരതീയ മാതാജി ചെലിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം രേഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. അധോടജമുപായാതം ദേവം പ്രണതം പുരഃ സപര്യാ പരിഗൃഹാത് പ്രതിനന്ദ്യാനുരൂപയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി, രേഷ്ണാഥജി ചെലിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ചെലിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോടജമുപായാതം നൃദേവം പ്രണതം പുരഃ സപര്യാ പരിഗൃഹാത് പ്രതിനന്ദ്യാനുരൂപയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സുപ്രഭ മാതാജി, രേഷ്ണാഥജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോടജമുപായാതം നൃദേവം പ്രണതം പുരഃ സപര്യാ പരിഗൃഹാത് പ്രതിനന്ദ്യാനുരൂപയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി, രേഷ്ണാഥജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചെലിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോടജമുപായാതം നൃദേവം പ്രണതം പുരഃ സപര്യായ പരിഗൃഹാത് പ്രതിനന്ദ്യാനുരൂപയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സലായ മാതാജി ചെലിക്കും. കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രതിനന്ദ്യാനുരൂപയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഇപ്പൊ ചൊല്ലാൻ പറ്റുമോ? വിഷ്ണുപ്രിയ വിനീത ദേവദാസ് മാതാജി. നെറ്റ്വർക്ക് ഹരേ കൃഷ്ണ പ്രഭുജി കേൾക്കാൻ പറ്റണ്ട? കേൾക്കാം. ചെല്ലിക്കും. ഹരേ കൃഷ്ണ. വേഗം ചെല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോടജമുപായാതം നൃദേവം പ്രണതം പുരഃ സപര്യാ പരിഗൃഹാത് പ്രതിനന്ദ്യാനുരൂപയാ. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു. കുറെ പ്രാവശ്യമായി പ്രഭുജി പോയും ഒന്നും പോയും പ്രഭുജി വിളിക്കുന്ന കേൾക്കണ്ട, പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റണില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആനത്തര കൃഷ്ണ ദേവദാസ് മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോടജമുപായാതം നൃദേവം പ്രണതം പുരഃ സപര്യാ പരിഗൃഹാത് പ്രതിനന്ദ്യാനുരൂപയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോടജമുപായാതം നൃദേവം പ്രണതം പുരഃ സപര്യാ പരിഗൃഹാത് പ്രതിനന്ദ്യാനുരൂപയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോടജമുപായാതം നൃദേവം പ്രണതം പുരഃ സപര്യാ. പ്രഭുവിന്റെ തന്നെ മ്യൂട്ടായി പോയി.
അൺമ്യൂട്ട് ചെയ്തിട്ട് ഒന്നുകൂടി ചൊല്ലിക്കോളൂ പ്രഭു. മ്യൂട്ടായി പോയി പ്രഭുവിന്റെ നെറ്റ്വർക്ക് പ്രശ്നം. ഹരേ കൃഷ്ണ. പ്രഭു മ്യൂട്ടാണ് കേട്ടോ. പ്രഭുവിന്റെ മ്യൂട്ടായി അൺമ്യൂട്ട് ആയിക്കോളൂ. ഓക്കെ, നെറ്റ്വർക്ക് പ്രശ്നമായിരുന്നു. ശോഭ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോഡജ ഉപായാദം ഹൃദേവം പ്രണതം പുരഃ സപര്യയ പരിഗ്രഹണ പ്രതിനന്ദ്യാനനുരൂപയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു ഒന്നുകൂടി ചൊല്ലിക്കോളൂ. പ്രഭുയുടെ മ്യൂട്ടായി പോയി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ആ ചൊല്ലിക്കോളൂ. കേൾക്കാമോ പ്രഭുജി? ആ കേൾക്കാം ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥോടജമുപായാതം ഹൃദേവം പ്രണതം പുരഃ സപര്യയ പര്യഗ്രഹണാത് പ്രതിനന്ദ്യാനുരൂപയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. വത്സല ഷജി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോഡജമുപായാതം നൃദേവം പ്രണതം പുരഃ സപര്യയാ പര്യഗൃഹണാത് പ്രതിനന്ദ്യാനുരൂപയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോഡജമുപായാതം നൃദേവം പ്രണതം പുരഃ സപര്യയാ പരിഗൃഹ്ണാത് പ്രതിനന്ദ്യാനുരൂപയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഡോക്ടർ വിജയ മരിയമ്മ മാതാജി ഹരേ കൃഷ്ണ മാതാജി. ശരി. ഹരേ കൃഷ്ണ. അങ്ങോട്ട് നെറ്റ്വർക്കിന്റെ പ്രശ്നമുണ്ടോ? ഓക്കെ, തനു പ്രദീപ് മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോഡജമുപായാതം നൃദേവം പ്രണതം പുരഃ സപര്യയാ പരിഗ്രഹ്ണാത് പ്രതിനന്ദ്യാനുരൂപയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ആ ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോഡജമുപായാതം നൃദേവം പ്രണതം പുരഃ സപര്യയാ പരിഗ്രഹണാത് പ്രതിനന്ദാനുരൂപയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ജമില മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോഡജമുപായാതം നൃദേവം പ്രണത പുരഃ സപര്യയാ പരിഗ്രഹ്ണാത് പ്രതിനന്ദാനുരൂപയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോഡജമുപായാതം നൃദേവം പ്രണതം പുരഃ സപര്യയാ പരിഗ്രഹ്ണാത് പ്രതിനന്ദ്യാനുരൂപയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോഡജമുപായാതം നൃദേവം പ്രണതം പുരഃ സപര്യയാ പരിഗൃഹണാത് പ്രതിനന്ദ്യാനുരൂപയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുനിത ജയരാജ് മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോഡജമുപായാതം നൃദേവം പ്രണതം പുരഃ സപര്യയാ പര്യഗൃഹണാത് പ്രതിനന്ദ്യാനുരൂപയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി കൃപേശ്വരി ദേവിദാസ് മാതാജി ഹരേ കൃഷ്ണ. ചൊല്ലിക്കോ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. സാവിത്രി കൃപേശ്വരി. ഹരേ കൃഷ്ണ പ്രഭുജി. ആ ചൊല്ലിക്കോ. നമസ്കാരം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോഡജമുപായാതം നൃദേവം പ്രണതം പുരഃ സപര്യയാ പരിഗ്രഹണാത് പ്രതിനന്ദ്യാനുരൂപയ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ നേരത്തെ എടുത്തിട്ടുള്ള ശ്ലോകം നോക്കാം, അതിന്റെ വിവർത്തനം പകർത്തി നോക്കാം, പിന്നീട് ഇതിലേക്ക് വരാം. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. 45 മുതൽ 47 വരെ വരുന്ന ശ്ലോകങ്ങളാണ് പറഞ്ഞത് അല്ലെ. പ്രവിശ്യാതീർത്ഥവരാമാതിരാജ സഹാത്മജഹാദർശാമുനിമാസീനാം തസ്മിൻ ഹൃദഹുദാശനം വിദ്യോദമാനം വപുഷാ തപസ്യുഗ്രയുജാചിരം നാദിശാമം ഭഗവതാ സ്നിഗ്ധാപാങ്കാവലോകനാ തദ്വാഹൃതാമൃതകലാ പീയൂഷ ശ്രവണേന ച പ്രാശും പത്മപലാശാശ്രം ജടിലം ചീരവാസസം സംസൃത്യ മലിനം യഥാർഹനാമ സംസ്കൃതം. കീർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. പരിപാവനമായ സ്ഥലത്തേക്ക് പുത്രിയുമായി പ്രവേശിച്ച് സമീപത്തേക്ക് ചെന്ന ലോകത്തിന്റെ പ്രഥമ പരമാധികാരി സ്വയംഭുവ മനു പർണശാലയിലെ പവിത്രമായ യജ്ഞാഗ്നിയിലേക്ക് തർപ്പണങ്ങൾ അർപ്പിച്ച് അതിനെ പ്രസാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മുനിയെ ദർശിച്ചു. അദ്ദേഹത്തിന്റെ ശരീരം അത്യുജ്വലമായി പ്രകാശിച്ചു കൊണ്ടിരുന്നു. ദീർഘകാലം തീവ്രമായ വൈരാഗ്യ തപസ്സനുഷ്ഠിച്ചിരുന്നിട്ടും ഭഗവാന്റെ സ്നേഹപൂർവമായ പാർശ്വകടാശം തനിക്കുമേൽ പതിയുകയാലും ഭഗവാന്റെ ചാന്ദ്രപ്രകാശ ശോഭയുള്ള വാക്കുകളുടെ അമൃത് നുകരുകയാലും മുനിയുടെ ശരീരം തീരെ ശോഷിച്ചിരുന്നില്ല. കമലദലങ്ങൾക്ക് കണക്ക് വിടർന്ന കണ്ണുകളോടുകൂടിയ നല്ല ഉയരമുള്ള മുനി ജടാധാരിയായിരുന്നു. ജീർണിച്ച പഴന്തുണി ചിന്ത് ധരിച്ചിരുന്ന അദ്ദേഹത്തെ സ്വയംഭൂ മനു മണ്ണു പുരണ്ട് തേച്ചു മിനുക്കപ്പെടാത്ത ഒരു രത്നം പോലെ കണ്ടു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഒരു ബ്രഹ്മചാരി യോഗി അനുഷ്ഠിക്കേണ്ട ജീവിത നിഷ്ഠകൾ സംബന്ധിച്ച ചില വിവരങ്ങൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. ആധ്യാത്മികമായ ഉണർവ് കാംക്ഷിക്കുന്ന ബ്രഹ്മചാരിയുടെ പ്രഭാതത്തിലെ പ്രഥമ കർത്തവ്യം ഹുദാശനം, പരമോന്നതനായ ഭഗവാന് വേണ്ടിയുള്ള യാഗോചിതമായ ബലിതർപ്പണം ആണ്. ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്നവർക്ക് പ്രഭാതത്തിൽ 7 മണി വരെയോ 9 മണി വരെയോ ഉറങ്ങാനാവില്ല. അവർ അതിപ്രഭാതത്തിൽ ഏറ്റവും കുറഞ്ഞത് സൂര്യോദയത്തിന് 1.5 മണിക്കൂർ മുമ്പെങ്കിലും ഉണർന്ന് തർപ്പണം അർപ്പിക്കണം. ഈ യുഗത്തിൽ ഭഗവാന്റെ വിശുദ്ധ നാമമായ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 എന്നുള്ള ആ മഹാമന്ത്രം ജപിക്കണം. ഭഗവാൻ ചൈതന്യൻ പറഞ്ഞിട്ടുള്ളത് പോലെ കലോ നാസ്തേവ ഗതിരന്യത. ഈ കലിയുഗത്തിൽ ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നതിന് പകരമായി മറ്റൊന്നുമില്ല. ഹരേർനാമൈവ കേവലം കലോ നാസ്തേവ ഗതിരന്യത എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു എന്റെ ഗുരു എന്റെ കഴുത്തിൽ ഒരു ആഭരണമായിട്ട് അണിയാനായിട്ട് പറഞ്ഞിരിക്കുന്നു. കലിയുഗത്തിലെ ഭഗവാന്റെ തിരുനാമജപമല്ലാത്ത വേറൊന്നും പ്രാവർത്തികമല്ല. വേറെ യാതൊരു വഴിയുമില്ല എന്ന് 3 പ്രാവശ്യം ഉറപ്പിച്ചു പറഞ്ഞിരിക്കും അല്ലെ. ബ്രഹ്മചാരി നിർബന്ധമായും അതിപ്രഭാതത്തിൽ ഉണർന്നു സ്വയം ശുദ്ധനായ ശേഷം ഭഗവാന്റെ ദിവ്യനാമം ജപിച്ചു. മുനിയുടെ കേവല ദർശനം കൊണ്ട് തന്നെ അദ്ദേഹം കഠിനമായ വൈരാഗ്യം അനുഷ്ഠിച്ചിരുന്നുവെന്ന് പ്രകടമായി. ഒരുവൻ ബ്രഹ്മചര്യ ശപഥം പാലിക്കുന്നതിന്റെ ലക്ഷണമാണ്. ഒരുവൻ മറ്റു രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ അതിന്റെ ലക്ഷണങ്ങൾ അവന്റെ മുഖത്ത് ആവിഷ്കൃതമാകും. വിദ്യോതമാനം എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് ബ്രഹ്മചാരിയുടെ സവിശേഷതകൾ അവരുടെ ശരീരത്തിൽ പ്രകടമാകുന്നതാണ്. യോഗയിൽ തീവ്രമായ വൈരാഗ്യം അനുഷ്ഠിക്കുന്നതിനുള്ള സാക്ഷ്യപത്രമാണ്. മദ്യപിക്കുന്നവനോ പുകവലിക്കുന്നവനോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവനോ യോഗ പരിശീലിക്കുവാൻ ഒരിക്കലും യോഗ്യനല്ല. യോഗികൾ കഠിനവ്രതം അനുഷ്ഠിക്കുന്നതിനാൽ പൊതുവെ വളരെ മെലിഞ്ഞവരായാണ് കാണപ്പെടുന്നത്.
പക്ഷെ പരമദിവ്യ പുരുഷനായ ഭഗവാനെ മുഖാമുഖം കാണുവാൻ കഴിഞ്ഞിരുന്നതിനാൽ കർദവ മുനി തീരെ ശോഷിച്ചിട്ടായിരുന്നില്ല. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള സ്നിഗ്ധ പാങ്കാവലോകന എന്ന പദത്തിനർത്ഥം അദ്ദേഹത്തിന് പരമോന്നതനായ ഭഗവാനെ മുഖത്തോട് മുഖം ദർശിക്കുവാൻ മതിയായ ഭാഗ്യം സിദ്ധിച്ചിരുന്നു എന്നാണ്. പരമദിവ്യ പുരുഷനായ ഭഗവാന്റെ അതരാംബുജങ്ങളിൽ നിന്ന് മൂറി വന്ന അമൃതസ്വരത്തിന്റെ സ്പന്ദനങ്ങൾ കേട്ട് സ്വരത്തിന്റെ സ്പന്ദനങ്ങൾ നേരിട്ട് സ്വീകരിക്കാൻ കഴിഞ്ഞതിനാൽ അദ്ദേഹം ആരോഗ്യവാനായിരുന്നു. അതേപോലെ ഭഗവാന്റെ വിശുദ്ധ നാമമായ ഹരേ കൃഷ്ണ മന്ത്രത്തിന് സർവാതിശായിയായ ശബ്ദസ്പന്ദനം ശ്രവിക്കുവാൻ കഴിയുന്ന ഒരുവൻ ആരോഗ്യ സമ്പുഷ്ടനാകും. അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതിയുമായി ബന്ധമുള്ള ധാരാളം ബ്രഹ്മചാരികളെയും ഗൃഹസ്ഥന്മാരെയും വർദ്ധിച്ച ആരോഗ്യവും മുഖപ്രസാദവും ഉള്ളവരായി നാം വാസ്തവത്തിൽ കാണുന്നു. ആധ്യാത്മിക പുരോഗതിക്കുള്ള വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകുന്ന ബ്രഹ്മചാരികൾ ആരോഗ്യവും പ്രസാദാത്മകതയും ഉള്ളവർ ആയിരിക്കേണ്ടത് അനിവാര്യമാണ്. മുനിയെ തേച്ചു മിനുക്കാത്ത രത്നത്തോട് താരതമ്യം ചെയ്തിരിക്കുന്നത് വളരെ ഉചിതമായി. ഖനിയിൽ നിന്നും എടുക്കപ്പെട്ട ആ ഒരു രത്നം തേച്ചു മിനുക്കാത്ത നിലയിൽ കാണപ്പെട്ടാലും അതിന്റെ പ്രകാശം ഇല്ലാതാകുന്നില്ല. അതുപോലെ കർദമ മുനി ഉചിതമായി വസ്ത്രധാരണം ചെയ്തിരുന്നില്ലെങ്കിലും ശരീരം ഉചിതമായി ശുദ്ധി ചെയ്തിരുന്നില്ലെങ്കിലും അദ്ദേഹം രത്നതുല്യനായി കാണപ്പെട്ടു. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യൈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ. പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर प्रेमानंद हरि बोल. ഹരേ കൃഷ്ണ. ഇപ്പൊ നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ നമ്മൾ ആ ബിന്ദു സരോവര തടാകത്തെ കുറിച്ചിട്ട് പറയുകയുണ്ടായി അല്ലെ. അപ്പൊ അതിന്റെ ഭംഗിയെ കുറിച്ചിട്ടും അതിന്റെ ചുറ്റിലുമുള്ള പക്ഷികളെ കുറിച്ചും മൃഗങ്ങളെ കുറിച്ചും മറ്റുള്ള ചെടികളെ കുറിച്ചും വൃക്ഷങ്ങളെ കുറിച്ചും ഒക്കെ പറയുകയുണ്ടായി അല്ലെ. അപ്പൊ അവിടേക്ക് ഇപ്പോ എത്തിച്ചേർന്നിരിക്കുന്നത് ആരൊക്കെയാണ്? സ്വയംഭൂ മനുവും അദ്ദേഹത്തിന്റെ ഭാര്യയായിരിക്കുന്ന ശതരൂപയും ദേവഹുതി അല്ലെ. കർദമുനി അവിടെ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയായിരുന്നു. ഇതിനു വേണ്ടിയിട്ടാണ് അവര് എല്ലാം ഭാരതം മുഴുവൻ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നത്. തന്റെ മകൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ഭർത്താവിനെ അന്വേഷിച്ചു. പരിപാവനമായ ആ സ്ഥലത്തേക്ക് പുത്രിയുമായി പ്രവേശിച്ച് സമീപത്തേക്ക് ചെന്ന ലോകത്തിന്റെ പ്രഥമ പരമാധികാരി സ്വയംഭൂ മനു പർണശാലയിലെ പവിത്രമായ യജ്ഞാഗ്നിയിലേക്ക് തർപ്പണങ്ങൾ അർപ്പിച്ച് അതിനെ പ്രസാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മുനിയെ ദർശിച്ചു. അദ്ദേഹത്തിന്റെ ശരീരം അത്യുജ്വലമായി പ്രകാശിച്ചുകൊണ്ടിരുന്നു. വളരെയേറെ തപശ്ചര്യകൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രകാശം അത്യുജ്വലമായി പ്രകാശിച്ചുകൊണ്ടിരുന്നു അല്ലെ. ഭഗവാന്റെ ഭക്തന്മാരുടെയും ശരീരങ്ങള് വേറെ തന്നെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ജ്യോതി അവരുടെ ശരീരത്തിൽ നിന്നും കാണാനായിട്ട് സാധിക്കും അല്ലെ. അതാണ് മായാവാദി സന്യാസിമാരൊക്കെ അവിടെ ജഗന്നാഥപുരിയില് ശ്രീ ചൈതന്യ മഹാപ്രഭു ഒരു മൂലയിൽ ഇരുന്നിട്ട്, ഒരു ബാത്റൂമിലേക്ക് പോകുന്ന ഒരു മൂലയിൽ ഇരുന്നിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്ന കണ്ടപ്പോഴേ ആ മായാവാദി സന്യാസിമാരൊക്കെ അത്ഭുതപ്പെട്ടു. അത്രയും ചൈതന്യം അല്ലെ. ചൈതന്യ മഹാപ്രഭു ചൈതന്യം മുഴുവനായിരുന്നു.
ചൈതന്യം തന്നെയാണ്. അപ്പോ ആ അത്യുജ്വലമായ പ്രകാശവും ശോഭയൊക്കെ കണ്ടിട്ട് അവര് അത്ഭുതപ്പെട്ടു. ഇദ്ദേഹം ആരാണ്? ഒരു സാധാരണ ഒരു സന്യാസിയല്ല ഇദ്ദേഹം എന്ന് അവർക്ക് മനസ്സിലാവുകയും അങ്ങനെയാണ് പ്രകാശാനന്ദയും കൂട്ടരൊക്കെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ അവിടെ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുവാനൊക്കെ പോയി. ഓ ഭഗവാന്റെ ഭക്തന്മാരും അതുപോലെ തന്നെയാണ് അല്ലെ. ധാരാളം ഭക്തന്മാര് നമുക്ക് ഇസ്കോണിൽ തന്നെയുള്ള മഹാരാജാക്കന്മാരെയൊക്കെ കണ്ടാൽ മനസ്സിലാവും. ശ്രീല പ്രഭുപാദരുടെ ശിഷ്യന്മാരൊക്കെ അവരൊക്കെ 70-നൊക്കെ മുകളിലോട്ടുള്ളതാണ്. ഇതിനേറെ 70-90 വയസ്സ് പ്രായമുള്ളവരൊക്കെ അവരിപ്പോഴും മഹാരാജാക്കന്മാര് അവരിപ്പോഴും അവരുടെ ആ രാധാകൃഷ്ണന്മാർക്ക് അല്ലെ ഗൗരനിത്തായിക്ക് രാവിലെ തന്നെ എഴുന്നേറ്റ് അഭിഷേകമൊക്കെ ചെയ്ത് അവർക്ക് എന്താ പറയാ നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളൊക്കെ അണിയിച്ച് അതിന് പൂജകൾ ചെയ്യും, ജപിക്കുന്നു, ലെക്ചേഴ്സ് കൊടുക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. ഒരു സാധാരണ വ്യക്തിക്ക് ഇതുപോലെയൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. 90 വയസ്സുള്ളവർക്ക് ഒരിക്കലും സാധിക്കില്ല. അതൊക്കെ ഭഗവാനിൽ നിന്ന് വരുന്നത് തന്നെയാണ്. ഈ തേജസ്, ശക്തി, ആരോഗ്യം അല്ലെ, അവരുടെ എല്ലാ ഐശ്വര്യങ്ങളും ഒക്കെ ഭഗവാനിൽ നിന്ന് വരുന്നതാണ്. അവരുടെ അതുകൊണ്ട് തന്നെ അവരുടെ ശരീരം എപ്പോഴും ഒരു സാധാരണ വ്യക്തിയുടെ അതാണ് പറയുന്നത്. സാധുക്കളെ അല്ലെ, സാധുസംഘ സർവശാസ്ത്രവും ലവ മാത്ര സത്സംഗ സർവസിദ്ധി ചെയ്യുന്നു അല്ലെ. സാധുക്കളുമായിട്ടുള്ള ഒരു സംഘം പോലും ലവ അല്ലെ, ഒരു സെക്കൻഡിന്റെ 11 ഭാഗമാണ് വരുന്നത് അല്ലെ. അത്രയും ചെറിയ ഒരു സെക്കൻഡിന്റെ അത്രയും ചെറിയ സമയത്ത് പോലും ഒരു സാധുക്കളുമായിട്ടുള്ള ആ സംഘം അല്ലെ നമ്മുടെ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കുന്നു, നമ്മളെ ശുദ്ധീകരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള മഹാരാജാക്കന്മാരെ, സാധുക്കളൊക്കെ നമ്മൾ ഒരിക്കലും ദൂരെ നിന്ന് ദർശിക്കുമെങ്കിൽ തന്നെ നമുക്ക് ഭഗവാന്റെ കാരുണ്യം അവരെ അടുത്തു പോയിട്ട് കാണാൻ പറ്റില്ല എന്ന് വിചാരിച്ചു അവരുടെ ഒരു ചെറിയൊരു ദർശനം തന്നെ നമ്മളെ ശുദ്ധീകരിക്കുന്നത്. അതുകൊണ്ടാണ് അവരൊക്കെ അവരുടെ ഹൃദയം മുഴുവനായിട്ട് ഭഗവാനാണ്. എപ്പോഴും ഭഗവാനെ ആരാധിച്ചുകൊണ്ട് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് കഴിയും. അവർക്ക് എപ്പോഴും ഭഗവാനെ കാണാനായിട്ട് ധാരാളം മഹാരാജാക്കന്മാർ. നമ്മുടെ ഗുരു മഹാരാജ് ജയപ്രതാപ സ്വാമി ഗുരു മഹാരാജ് ഇപ്പോൾ വ്യാസപൂർണിമ വരികയാണ് അടുത്ത മാസം. 75 വയസ്സ്, 76-ാമത്തെയാണ്. അപ്പൊ 70 വയസ്സിന് മുകളിൽ ഇത്രയോ വർഷമായിട്ട് 2008-ലാണ് സ്ട്രോക്ക് വന്നത്. 2020-16 വർഷത്തോളമായിട്ട് വീൽ ചെയറിലാണ് സഞ്ചരിക്കുന്നത്. ഒരു സാധാരണ വ്യക്തിക്ക് ഇതുപോലെ പ്രീച്ച് ചെയ്യാനൊന്നും കഴിയില്ല. ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് എല്ലാവരും ദീക്ഷ തീർക്കുന്നു, എല്ലാവരെയും സ്വീകരിക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം, സുഖപ്രഭുപാദന്റെ കാരുണ്യം എല്ലാവരിലും എത്തിക്കുന്നു, എല്ലാവരെയും സ്വീകരിക്കുന്നു, അവർക്കൊക്കെ ദീക്ഷ നൽകുന്നു. ഇതൊക്കെ ഭഗവാനിലേക്ക് എത്തിക്കുവാനുള്ള ഉത്തരവാദിത്വം പറ്റും. പല രാജ്യങ്ങളിലും സഞ്ചരിച്ച് ഇത്രയും കൂടുതൽ പ്രീച്ചിങ് ചെയ്ത് വേറെ ആരും ഇല്ലല്ലോ, വീൽ ചെയറിൽ സഞ്ചരിച്ചു. അപ്പൊ ഇതൊക്കെ കാണിക്കുന്നത് എന്താണ്? ഇതൊക്കെ ഭഗവാന്റെ ശക്തി മുഴുവനായിട്ടും അവർക്ക് നൽകുന്നു. അവരൊക്കെ ഭഗവാന്റെ പ്രതീതികളാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ശക്തികൾ മുഴുവനായിട്ടും അവർക്ക് ലഭിച്ചു. ഭഗവാൻ അവരെ നിയോഗിച്ചിട്ടുള്ളതാണ്. കൃഷ്ണാബോധം ലോകം പിന്നെ ധാരാളം മഹാരാജാക്കന്മാർ. പേര് ഗോപാലകൃഷ്ണ മഹാരാജിനെ ഇത്രയും പ്രായമായി ഇപ്പോഴും ഭഗവാനെ എല്ലാം ഒന്നിച്ച് ഗൗരനിത്തായി ഒന്നിച്ചൊരുക്കും. അവര് ചെറിയ ഡീറ്റെയിൽസ് അണിയിച്ചൊരുക്കും. അതുപോലെ ക്ഷേത്രങ്ങളിൽ പോയിട്ട് അഭിഷേകം ചെയ്യും, അവിടെ ആരതിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു. അങ്ങനെ ധാരാളം മഹാരാജാക്കന്മാരൊക്കെ അവരുടെ പ്രായം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ അത്ഭുതം. എന്നാൽ അവര് ഇപ്പോഴും ഭഗവാന്റെ സേവനങ്ങള് നല്ല രീതിയിൽ നടത്തി. അങ്ങനെ ധാരാളം ഭക്തന്മാരുണ്ട് അല്ലെ. ബ്രഹ്മചാരികളായാലും അതുപോലെ തന്നെ സന്യാസിമാരായാലും ഗൃഹസ്ഥന്മാരായാലും ഒക്കെ അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെ ധാരാളമായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോ അവരൊക്കെ ഭഗവാന്റെ സേവനങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ആ ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. ഇവിടെ കർദമ മുനിയും ഭഗവാന് വേണ്ടിയിട്ട് യത്നങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം
തപശ്ചര്യകൾ ചെയ്തിട്ടുള്ള ആളായതുകൊണ്ട് തന്നെ അത്രയും തപോബലമുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ശരീരം അത്യചലമായി പ്രകാശിച്ചു. അല്ലെ, നമ്മൾ നേരത്തെ പറഞ്ഞു ഭഗവാൻ തന്നെ നേരിട്ട് വന്ന് അദ്ദേഹത്തിന് ദർശനം നൽകിയിട്ടുണ്ടായി. അല്ലെ, ഭഗവാൻ അദ്ദേഹത്തിനെ അനുഗ്രഹിക്കുകയുണ്ടായി. അല്ലെ, ഇതൊക്കെ കൊണ്ട് തന്നെ അദ്ദേഹത്തിന് കൂടുതൽ പ്രകാശം ഉണ്ടായതായിട്ട് അദ്ദേഹത്തിന്റെ ശരീരം ദർശിക്കുന്ന മാത്രയിൽ തന്നെ അവർക്ക് അത്രയും തപസ്യായിട്ടുള്ള വ്യക്തിയാണെന്ന് മനസ്സിലായി. അദ്ദേഹത്തിന്റെ ശരീരം അത്യുജ്വലമായി പ്രകാശിച്ചുകൊണ്ട് ദീർഘകാലം തീവ്രമായ വൈരാഗ്യ തപസ്സനുഷ്ഠിക്കുന്നു. ഭഗവാന്റെ സ്നേഹപൂർവമായ പാർശ്വകടാശം തനിക്ക് മേൽ പതിയാലും ഭഗവാന്റെ ചാന്ദ്രപ്രകാശ ശോഭയുള്ള വാക്കുകളുടെ അമൃത നുകരിയാലും മുനിയുടെ ശരീരം തീരെ ശോഷിച്ചിരുന്നില്ല. സാധാരണ ഇങ്ങനെയുള്ള കഠിന വ്രതങ്ങളും തപശ്ചര്യകളൊക്കെ അനുഷ്ഠിക്കുന്നവരുടെ ശരീരമൊക്കെ മെലിഞ്ഞുണങ്ങി, അല്ലെ, അങ്ങനെ ആയിത്തീരും. എന്നാൽ കർദമ മുനിയുടെ ശരീരം മെലിഞ്ഞിട്ടാണെങ്കിലും ഒരിക്കലും ശോഷിച്ചിരുന്നില്ല. അത് പൂർണ്ണ കാന്തിയോടെ നിന്നു. കമലതളങ്ങൾ കണക്ക് വിടർന്ന കണ്ണുകളോട് കൂടിയവും നല്ല ഉയരമുള്ള മുനി ജടാധാരിയായിരുന്നു. ജീർണിച്ച പഴന്തുണി ചിന്തി ധരിച്ചിരുന്ന അദ്ദേഹത്തെ സ്വയംഭൂമൻ മണ്ണു പുരണ്ടു മേച്ചു പിടിക്കപ്പെടാത്ത ഒരു രത്നം പോലെ കണ്ടു. അദ്ദേഹത്തിന്റെ ശരീരമൊക്കെ അത്രയും കാന്തിയുണ്ട്, എന്നാലും വസ്ത്രങ്ങള് ഒരു പഴയ തുണിയൊക്കെയാണ് അല്ലെ. അത് പറയുന്ന ഉദാഹരണം എന്താണ്? ഒരു രത്നം, അല്ലെ, അത് മണ്ണ് പുരണ്ടിട്ടുള്ള നിലയിലായാലും അതിന്റെ കാന്തി ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. അല്ലെ, അത് രത്നം തന്നെയാണ് മണ്ണ് പുരണ്ടാൻ. ഇവിടെ ഭാവാർത്ഥ ശിവപ്രഭുപാദർ പറയുന്നു, ബ്രഹ്മചാരികള് ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് എല്ലാ പ്രഭാത കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാന്റെ സേവനങ്ങളൊക്കെ ചെയ്യുകയും വേണമെന്ന്. ഇങ്ങനെയുള്ള ബ്രഹ്മചാരികൾക്ക് 7 മണി വരെ 9 മണിയൊന്നും ഉറങ്ങാനായിട്ട് പാടില്ല. അപ്പൊ തർപ്പണങ്ങളും മറ്റുള്ള യജ്ഞങ്ങളൊക്കെ ചെയ്യണം. എന്നാൽ ഈ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് ഭഗവാന്റെ തിരുനാമജപമാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്ന ആ വാക്കുകൾ പറയുന്നു, നാരദീയ പുരാണത്തിലുള്ള, അല്ലെ, കലിയുഗത്തിൽ വേറെ ഒന്നും പ്രാവർത്തികമായിട്ട് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്നുള്ള കാര്യം പറയുന്നത്. ആ ശ്ലോകം തന്നെ ശിവപ്രഭുപാദരുടെ ഹലോ നാസ്തേവ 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 ഗതിരന്യതാൻ, വേറെ യാതൊരു വഴിയുമില്ല, യാതൊരു വഴിയുമില്ല, യാതൊരു വഴിയുമില്ല. ഭഗവാന്റെ തിരുനാമം ജപിക്കുക. മുനിയുടെ കേവല ദർശനം കൊണ്ട് തന്നെ അദ്ദേഹം കഠിനമായ വൈരാഗ്യ തപസ് അനുഷ്ഠിച്ചിരുന്നു പ്രകടമായി. ഒരുവൻ ബ്രഹ്മചര്യ ശബ്ദം പാലിക്കുന്നതിന്റെ ലക്ഷണമാണ്. ഒരുവൻ മറ്റു രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ അതിന്റെ ലക്ഷണങ്ങൾ അവന്റെ മുഖത്ത് ആവിഷ്കൃതം. കഠിനമായിട്ടുള്ള വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ച് ബ്രഹ്മചര്യ വ്രതം പാലിക്കുന്നവരുടെ മുഖത്ത് പ്രത്യേക കാന്തി ഉണ്ടാവുന്നവർ. മറ്റുള്ള രീതിയിൽ ഭൗതികമായിട്ട് ജീവിക്കുന്നവരുടെയൊക്കെ മുഖം അത്രയും തേജസ് ഉണ്ടാവില്ല ഒരിക്കലും. പലതരത്തിലുള്ള 4 യമനിയമങ്ങളൊക്കെ തെറ്റിക്കുന്നവർക്ക് അല്ലെ ഒരിക്കലും യോഗിയാവാനായിട്ട് സാധിക്കില്ല എന്ന് പറയുന്നു. പറഞ്ഞു യോഗികൾ കഠിന വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നതിന് പൊതുവെ വളരെ മെലിഞ്ഞവരായിട്ടാണ് കാണപ്പെടുന്നത്. പക്ഷെ പരമദിവ്യ പുരുഷനായ ഭഗവാനെ മുഖാമുഖം കാണുവാൻ കഴിഞ്ഞിരുന്നതിനാൽ കർദവ മുനി തീരെ ശോഷിച്ചിട്ടായിരുന്നില്ല. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള സ്നിഗ്ധാംഗപാങ്കാവലോകനാഥ് എന്ന പദത്തിനർത്ഥം അദ്ദേഹത്തിന് പരമോന്നതനായ ഭഗവാനെ മുഖത്തോട് മുഖം ദർശിക്കുവാൻ മതിയായ ഭാഗ്യം സിദ്ധിച്ചു വരുന്നതാണ്. പരമദിവ്യ പുരുഷനായ ഭഗവാന്റെ അതരാംബുജങ്ങളിൽ നിന്നും കൂറി വന്ന അമൃത സ്വരത്തിന്റെ സ്പന്ദനങ്ങൾ നേരിട്ട് സ്വീകരിക്കുവാൻ കഴിഞ്ഞതിനാൽ അദ്ദേഹം ആരോഗ്യവാനായിരുന്നു. അതുപോലെ ഭഗവാന്റെ വിശുദ്ധ നാമമായ ഹരേ കൃഷ്ണയുടെ സർവാതിശായിയായ ശബ്ദസ്പന്ദനം ശ്രവിക്കുവാൻ കഴിയുന്ന ഒരുവൻ ആരോഗ്യ സമ്പുഷ്ടനാകും. ഭഗവാന്റെ തിരുനാമം കേട്ടാൽ തന്നെ പൂർണ്ണ ആരോഗ്യവാനായിരിക്കും. വൃന്ദാവനത്തിലൊക്കെ ഉണ്ട്, എന്താ പറയാ, പ്രായമായിട്ടുള്ളവർക്കൊക്കെ ഹരേ കൃഷ്ണ മഹാമന്ത്രമൊക്കെ കേൾപ്പിച്ചു പല അസുഖങ്ങളൊക്കെ ആയിട്ട് ആ ശരീരം ഉപേക്ഷിക്കാനായി ആകാറായിട്ടുള്ളവരൊക്കെ ഭക്തിവേദാന്ത ഹോസ്പിറ്റലല്ല അവിടെ ചെറിയ രീതിയിൽ അങ്ങനെ അവിടെ ഹരേ കൃഷ്ണ മഹാമന്ത്രം അവർക്ക് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. എല്ലാവരും പ്രായമായിട്ട് അസുഖങ്ങളൊക്കെ ആയിട്ട് വന്നവരൊക്കെ ഹരേ കൃഷ്ണ മന്ത്ര കീർത്തനം എപ്പോഴും അവിടെ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അവിടെ പ്രസാദമൊക്കെ ഭക്തിവേദാന്ത ഹോസ്പിറ്റൽ അല്ലെ, അതിന്റെ പേരെന്ത്. ഓക്കെ, അവിടെ
അപ്പോഴങ്ങനെ എന്താണ് അവിടെ ആരോഗ്യം അവർക്ക് തിരിച്ചു കിട്ടുന്നത് എങ്ങനെ? ഭഗവാന്റെ തിരുനാമം, ഭഗവാന്റെ കീർത്തനങ്ങൾ കേട്ടിട്ട്, ഹരേ കൃഷ്ണ മഹാമന്ത്ര കീർത്തനം, ജപം ഇതൊക്കെ കേട്ടിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നു ഭഗവാന്റെ തിരുനാമം കേട്ടാൽ തന്നെ ആരോഗ്യവാനായിട്ട്. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുമായി ബന്ധമുള്ള ധാരാളം ബ്രഹ്മചാരികളെയും ഗൃഹസ്ഥന്മാരെയും വർദ്ധിച്ച ആരോഗ്യവും മുഖപ്രസാദവും ഉള്ളവരായി നാം വാസ്തവത്തിൽ കാണുന്നു. ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നൽകുന്ന ബ്രഹ്മചാരികൾ ആരോഗ്യവും പ്രസാദാത്മകതയും ഉള്ളവർ ആയിരിക്കേണ്ടത് അനിവാര്യമാണ്. മുനിയെ തേച്ചു മിനുക്കാത്ത രത്നത്തോട് താരതമ്യം ചെയ്തിട്ടുള്ളത് വളരെ വിശദമായി. കെനിയിൽ നിന്നും എടുക്കപ്പെട്ട ഒരു രത്നം തേച്ചു മിനുക്കാത്ത നിലയിൽ കാണപ്പെട്ടാലും അതിന്റെ പ്രകാശം ഇല്ലാതാകുന്നില്ല. അതുപോലെ കർദമമുനി ഉചിതമായി വസ്ത്രധാരണം ചെയ്തിരുന്നില്ലെങ്കിലും ശരീരമുചിതമായി ശുദ്ധി ചെയ്തിരുന്നില്ലെങ്കിലും അദ്ദേഹം രത്നതുല്യനായി കാണപ്പെട്ടു. ഒരു യോഗികളൊക്കെ എപ്പോഴും എന്താ പറയാ നല്ല നല്ല വസ്ത്രങ്ങളൊക്കെ എടുത്തിട്ടില്ല അല്ലെ, അതിനൊന്നും അവർക്ക് സമയമില്ല. അവര് എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാന്റെ പൂജകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവര് ശരീരത്തിനെ കുറിച്ചിട്ട് അത്ര കൂടുതലായിട്ട് ചിന്തിക്കുന്നില്ല അല്ലെ, അതിനായിട്ട് കൂടുതൽ സമയങ്ങൾ മാറ്റിവെക്കും. എങ്കിലും പറയുന്നു ഇവിടെ മണ്ണ് പുരണ്ടിട്ടുള്ളത് ആ രത്നമാണെങ്കിലും അത് രത്നം തന്നെയാണ് അല്ലെ, അതിന്റെ കാന്തി ഒരിക്കലും നഷ്ടപ്പെടും. അതുപോലെ ഭഗവാന്റെ ദർശനം ലഭിച്ചിട്ടുള്ള ആ കർദമമുനി പരിപൂർണ്ണ ശോഭയോടെ തന്നെ കാണും. 48ാമത്തെ ശ്ലോകം പറയുന്നു, ലോകത്തിന്റെ പരമാധികാരി തന്റെ പർണശാലയിലേക്ക് വന്ന് തന്നെ ശിരസ് നമിച്ച് പ്രണമിക്കുന്നത് കണ്ട മുനി അവനെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചും ആശീർവദിച്ചും ഉചിതമായി ആദരിച്ചു സ്വീകരിച്ചു. ചക്രവർത്തിയായിരുന്ന സ്വയംഭൂ മനു കർദമന്റെ കരിയിലകൾ കൊണ്ട് തീർത്ത പർണശാലകൾ സന്ദർശിക്കുക മാത്രമല്ല അദ്ദേഹത്തിന് ആദര പ്രണാമങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. വനത്തിലെ ആശ്രമം സന്ദർശിക്കുന്ന രാജാക്കന്മാരെ ആശീർവദിച്ചു ഉപചരിക്കേണ്ടത് മുനിമാരുടെ കർത്തവ്യമാണ്. ആരാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്? ബ്രഹ്മാവിന്റെ പുത്രൻ അല്ലെ, ലോകത്തിന്റെ തന്നെ ആദ്യത്തെ ഭരണാധികാരി സ്വയംഭൂ മനു ഇവിടെ കർദമമുനിയുടെ ആ പർണശാലയിലേക്ക് വന്നിരിക്കുന്നു. അദ്ദേഹത്തെ പ്രണാമങ്ങൾ അർപ്പിച്ചു. കർദമമുനി അദ്ദേഹത്തെയും ആ സ്വയംഭൂ മനുവിന്റെയും കുടുംബത്തെയും ഉചിതമായിട്ട് സ്വീകരിച്ചു. 49ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗൃഹീതാർഹണമാസീനം സംയതം പ്രീണയൻ മുനിഃ സ്മരൻ ഭഗവതാദേശാമിത്യാഹ സ്ലഷ്ണയാ ഗിരാ. ഗൃഹീതാർഹണമാസീനം സംയതം പ്രീണയൻ മുനിഃ സ്മരൻ ഭഗവതാദേശാമിത്യാഹ സ്ലഷ്ണയാ ഗിരാ. മുനിയുടെ ശ്രദ്ധ നേടിയ ശേഷം രാജാവ് നിശബ്ദം ആസനസ്ഥനായി. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസ്മരിച്ച കർദമൻ മധുരോച്ചാരണത്താൽ രാജാവിനോട് ഇങ്ങനെ ഉണർത്തിച്ചു. നേരത്തെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കർദമമുനിയുടെ അടുത്ത്, നീ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള അതിലും ഉത്തമയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ നിനക്ക് ലഭിക്കും അല്ലെ. അപ്പൊ അതിപ്പോൾ അവരിവിടെ വന്നിരിക്കും അല്ലെ. സാധാരണ പെണ്ണിനെയും തേടിയിട്ട് ആൺകുട്ടികൾ പോവുകയും അല്ലെ. ഇവിടെ എന്താ സംഭവിച്ചിട്ടത്? കർദമമുനിയെയും തേടിയിട്ട് ആ പെൺകുട്ടിയും അദ്ദേഹത്തിന്റെ മാതാപിതാക്കളൊക്കെ വന്നിരിക്കും. 50ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നൂനം സംക്രമണം ദേവ സദാം സംരക്ഷണായ തേ വതായാച സദാം യസ്ത്വം ഹരേ ശക്തിർഹി പാലിനി. ശ്രീഹരിയുടെ സംരക്ഷണ ശക്തിയുടെ മൂർത്തരൂപമായ അങ്ങയുടെ ഈ സഞ്ചാരം തീർച്ചയായും ധർമ്മപരായണന്മാരെ സംരക്ഷിക്കുന്നതിനും രാക്ഷസന്മാരെ വധിക്കുന്നതിനും ഉദ്ദേശിച്ചുള്ളതാണ്. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദിച്ചേ. പഴയ കാലത്തെ രാജാക്കന്മാർ ധർമ്മിഷ്ഠരായ പൗരന്മാരെ സംരക്ഷിക്കുന്നതിനും അധർമ്മികളെ ശിക്ഷിക്കുകയോ വധിക്കുകയോ ചെയ്യുന്നതിനും തങ്ങളുടെ രാജ്യത്തുടനീളം സഞ്ചരിക്കുമായിരുന്നുവെന്ന് നിരവധി വൈദിക സാഹിത്യങ്ങളിൽ, പ്രത്യേകിച്ച് ശ്രീമദ് ഭാഗവതം, പുരാണങ്ങൾ തുടങ്ങിയ ചരിത്രങ്ങൾ കാണുന്നു. ചില സമയങ്ങളിൽ അവർ
രാജ്യത്തെ അനാവശ്യ ഘടകങ്ങളെ ഇല്ലാതാക്കുന്നതിനുള്ള പരിശീലനം നേടുന്നതിന് വേണ്ടി വനങ്ങളിൽ കടന്ന് മൃഗങ്ങളെ നായാടി കൊല്ലാറുണ്ട്. ക്ഷത്രിയർക്ക് അത്തരം അക്രമം നടത്താനുള്ള അനുവാദം നൽകപ്പെട്ടു. കാരണം നല്ല ലക്ഷ്യത്തിന് വേണ്ടിയുള്ള അക്രമം അവരെ ചുമതലയുടെ ഭാഗമായിട്ടാണ്. ഇവിടെ 2 നിബന്ധനകൾ വ്യക്തമായി സൂചിപ്പിച്ചു. വധായ, വധിക്കാനുള്ള ലക്ഷ്യം. അസതാം, ആവശ്യമില്ലാത്തവർ. ഭഗവാന്റെ ശക്തി തന്നെയാണ് രാജാവിന്റെ സംരക്ഷണ ശക്തി. ഭഗവത്ഗീത 4:8 ഭഗവാൻ പറയുന്നു, പരിത്രാണായ സാധുന വിനാശായ ച ദുഷ്കൃതം. ഈശ്വര ഭക്തന്മാരെ സംരക്ഷിക്കുന്നതിനും രാക്ഷസന്മാരെ നിഗ്രഹിക്കുവാനുമാണ് ഭഗവാൻ അവതരിക്കുന്നത്. അതുകൊണ്ട് സാധുക്കളെ സംരക്ഷിക്കുന്നതിനും വസനന്മാരെ അഥവാ ആവശ്യമില്ലാത്തവരെ നിഗ്രഹിക്കുന്നതിനും ശക്തി രാജാവിന് അല്ലെങ്കിൽ മുഖ്യഭരണാധിപന് ഭഗവാനിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന ശക്തിയാണ്. ഈ യുഗത്തിൽ രാജ്യത്തിന് ആവശ്യമില്ലാത്തവരെ വധിക്കുവാൻ കെൽപ്പുള്ള ഭരണാധിപന്മാരെ കണ്ടെത്തുക വളരെ ദുഷ്കരമാണ്. ആധുനിക ഭരണത്തലവന്മാർ അവരുടെ കൊട്ടാരങ്ങളിൽ സുഖമായി വസിച്ച് നിരപരാധികളായ വ്യക്തികളെ അകാരണമായി കൊല്ലാൻ ശ്രമിക്കുന്നു. ശ്രീ പ്രഭുപാദ് കി ജയ്. ഇവിടെ കർദമനി രാജാവിനോട്, സ്വയംഭൂ മനുവിനോട് പറയുകയുണ്ടായി, ശ്രീഹരിയുടെ സംരക്ഷണ ശക്തിയുടെ മൂർത്തരൂപമായ അങ്ങയുടെ ഈ സഞ്ചാരം തീർച്ചയായും ധർമ്മപരായണന്മാരെ സംരക്ഷിക്കുന്നതും രാക്ഷസന്മാരെ വധിക്കുന്നതിനും ഉദ്ദേശിച്ചത്. രാജാവ് എപ്പോഴും തന്റെ പ്രജകളെയൊക്കെ സംരക്ഷിക്കുകയും അധർമ്മികളായിട്ടുള്ളവരെ ശിക്ഷിക്കുകയുമാണ് ചെയ്യുന്നത്. ഇന്ന് കലിയുഗമാണ് കലിയുഗം പുരോഗമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് നിരപരാധികളായിട്ടുള്ളവർ ശിക്ഷിക്കപ്പെടുന്നു. അധർമ്മികളൊക്കെ യഥേഷ്ടം ഇവിടെ വിലസുകയുമാണ് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഭരണകർത്താക്കളുടെ സംരക്ഷണത്തിന്, പൂർണ്ണ സംരക്ഷണത്തിന് തന്നെ കൂടുതൽ അധർമ്മ പ്രവൃത്തികളൊക്കെ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ലോകം മുഴുവനായിട്ട്. ഇവിടുത്തെ കാര്യം എന്താ പറയുന്നത്, ലോകത്തിൽ എവിടെ അധിക സ്ഥലങ്ങളിൽ പോയാലും ഇങ്ങനെയുള്ള അധർമ്മികളെയൊക്കെ സംരക്ഷിക്കുന്നത് ഭരണകൂടം തന്നെയാണ്. അതല്ല ശരിയായ രീതി. രാജാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതീതിയാണ്. അതുപോലെ തന്നെയാണ് ഭരണാധിപന്മാരെന്ന് പറയുന്നതും ഭഗവാന്റെ പ്രതീതികളാണ്. അവരെ ഭഗവാന്റെ നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിക്കും. അതായിരുന്നു യുധിഷ്ഠിര മഹാരാജാവും പരീക്ഷിത് മഹാരാജാവും അവരൊക്കെ കാണിച്ചു. അപ്പൊ അതിനായിട്ടാണ് രാജാക്കന്മാരെ പറയുന്നത്. ഇന്ന് രാജാക്കന്മാരല്ല, എന്നാൽ രാജാക്കന്മാരുള്ള സ്ഥലങ്ങളും ഭരണാധിപന്മാർ അപ്പോ അവരെ എന്തായിരിക്കണം, എപ്പോഴും പ്രജകളുടെ ക്ഷേമവും സംരക്ഷണവും ഉറപ്പാക്കണം. അധർമ്മികളായിട്ടുള്ളവരെയൊക്കെ വധിക്കും. ഭഗവാൻ അവതരിക്കുന്നതിനെ കുറിച്ച് തന്നെ പറഞ്ഞിട്ടുള്ളത് പരിത്രാണായ സാധുന വിനാശായ ച ദുഷ്കൃതം. തന്റെ ഭക്തന്മാരെ സംരക്ഷിക്കുന്നതിനും അധർമ്മികളായിട്ടുള്ളവരെ, ദുഷ്ടന്മാരെ നിഗ്രഹിക്കുന്നതിനുമായിട്ടുമാണ് ഭഗവാൻ അവതരിക്കുന്നത്. അത് തന്നെയാണ് നേരത്തെ ഭഗവത്ഗീതയിൽ നമ്മൾ പഠിക്കുകയുണ്ടായി. രാജാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതീതിയാണെന്ന് പറയുന്നത്. എന്നാൽ ഇതുപോലുള്ള അധർമ്മികളായിട്ടുള്ള ഭരണാധികാരികളല്ല ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ കാലത്തെ പോലെ ഇങ്ങനെയുള്ളവരാണ് യുധിഷ്ഠിര മഹാരാജാവ്, പരീക്ഷിത് മഹാരാജാവ്, അങ്ങനെയുള്ള ശ്രേഷ്ഠരായിട്ടുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരായിട്ടുള്ള ഭരണാധികാരി. അവരൊക്കെ ഭഗവാന്റെ പഴയ കാലത്ത് രാജാക്കന്മാർ പൗരന്മാരെ സംരക്ഷിക്കുന്നതും അധർമ്മികളെ ശിക്ഷിക്കുകയോ വധിക്കുകയോ ചെയ്യുന്നതിൽ തങ്ങളുടെ രാജ്യത്തോടും സഞ്ചരിക്കുമായിരുന്നു നിരവധി വൈദിക സാഹിത്യം, പ്രത്യേകിച്ചും ശ്രീമദ് ഭാഗവത്തിൽ പുരാണങ്ങൾ തുടങ്ങിയ ചരിത്രങ്ങളിലും കാണും. നമ്മൾ നേരത്തെ ശ്രീമദ് ഭാഗവതം പഠിക്കുമ്പോൾ 1-ാം സ്കന്ധത്തിൽ പരീക്ഷിത് മഹാരാജാവിന്റെ രാജ്യത്തിലെ അധർമ്മികളായിട്ടുള്ള ആൾക്കാർ തന്നെ ഉണ്ടായിരുന്നില്ല. കലിപുരുഷൻ വന്നപ്പോൾ കലിയെയും ശിക്ഷിക്കുകയുണ്ടായി പരീക്ഷിത് മഹാരാജ്. എന്തുകൊണ്ടാണ് യാതൊരു അധർമ്മ പ്രവൃത്തികളും ചെയ്യാനായിട്ട് പരീക്ഷിത് മഹാരാജാവ് അനുവദിച്ചിരുന്നു. 4 കാര്യങ്ങൾ നമുക്കറിയാം, ധർമ്മത്തിന്റെ 4 തൂണുകളായിട്ടുള്ളത്. അപ്പൊ അതൊന്നും ഇന്ന് എവിടെയും ഇല്ല. ശ്രീമദ് ഭാഗവതം തന്നെ പറയുന്നത് അതില് 3 കാലുകളും നഷ്ടപ്പെട്ടു, ഒന്ന് മാത്രമേ ഉള്ളൂ, അതും പതുക്കെ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പൊ ഇന്ന് എല്ലായിടത്തും ചുറ്റിനും നോക്കിയാൽ എല്ലായിടത്തും മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്നു, ചൂതാട്ടങ്ങൾ നടക്കുന്നു, ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നു, അവിഹിതമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ നടക്കുന്നു. ഇതൊക്കെയാണ് ഇന്ന് ലോകത്തില് മുഴുവനായിട്ട്
നടക്കുന്നു അല്ലെ? എന്തുകൊണ്ടാണ്? ആ ഭരണാധികാരികള് സത്യസന്ധന്മാരായിട്ടുള്ള ഈശ്വരവിശ്വാസികളുമായിട്ടുള്ളവരെല്ലാം അവര് ധർമ്മത്തിന് പ്രാധാന്യം നൽകുന്നില്ല അല്ലെ? ഇപ്പൊ ഇനി ഇലക്ഷനൊക്കെ വരാൻ അല്ലെ? അപ്പൊ ആ സമയത്ത് ധാരാളം വാഗ്ദാനങ്ങളൊക്കെ നൽകി എല്ലാം വോട്ടൊക്കെ മേടിച്ച് കുറച്ച് കഴിയുമ്പോഴേ അല്ലെ അവർക്ക് വോട്ട് ആരാ നൽകിയിട്ടുള്ളത് അവർക്ക് തന്നെ ദ്രോഹങ്ങൾ ഉണ്ടാക്കുന്ന നടപടികളൊക്കെ അല്ലെ? അപ്പൊ എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഈശ്വര ഭക്തന്മാരായിരിക്കണം, ഭഗവാന്റെ ഭക്തന്മാരായിരിക്കണം ഭരിക്കേണ്ടതെന്ന് പറയും. പ്രഭുപാദർ പറയുന്നു, എപ്പോഴാണോ സുപ്രീം കോടതി അല്ലെ ന്യായാധിപനും ജഡ്ജിയും മറ്റുള്ള പ്രസിഡന്റും മറ്റുള്ളവരൊക്കെ ഉയർന്ന തലങ്ങളിലുള്ളവരൊക്കെ ഈശ്വരവിശ്വാസികളാവുന്നു, അപ്പോഴാണ് യഥാർത്ഥമായിട്ട് ധർമ്മം സംരക്ഷിക്കപ്പെടുക എന്ന്. അപ്പൊ ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീ പ്രഭുപാദ് ജയ ജയ നിതായ ഗൗര പ്രേമാനന്ദ ഹരി. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ കൃപാസിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ അനന്തപുരി വൈഷ്ണവ ജയ ശ്രീ പ്രഭുപാദ് ജയ നിതായ ഗൗര പ്രേമാനന്ദ ഹരി. ഹരേ കൃഷ്ണ.